हलो फ्रेंड्स वेलकम बैक टू अवर चैनल इन नम्मल कानाम पोकुंदु प्रोशर एन्न क्राइम ड्रामा सीरीस आण कुरच्च वर्षंगल्क्कु मुंप केरलत्तिल नडन्न वलियोरु आनकोम्ब वेट्टये आस्पदमाक्कियाण ई ओरु सीरीस एडुत्तिरिक्कुन्नत ई सीरीसिन्टे फुल एपिसोडुम काणान वेंडिट्ट इतुवरे ई चानल सब्स्क्राइब चेय्यात्तवर सब्स्क्राइब चेय्त तोट्टडुत्तुल्ल बेल बट्टण कूडि अमर्त्तुक सीरीसिन्टे तुडक्कत्तिल तन्ने काणिक्कुन्नत उल्वनत्तिल वेच्चिट्ट आनयुडे मस्तिष्कत्तिल वेडियेल्क्कुन्नतुम अत् चरियुन्नतुमाण अडुत्त सीनिल काणिक्कुन्नत 2015 मलयाट्टूर् एन्न स्थलमाण अवडुत्ते डिविषनल फोरस्ट ऑफीसरिन्टे कार्यालयत्तिलेक्क अवडे उण्डायिरुन्न फोरेस्ट वाचर वरुन्नुंड अवडे ड्यूटी डीएफओ आय आदिलिन्टे अडुत्त आ काट्टिल नडक्कुन्न आनवेट्टये पट्टी तनिक्करियावुन्न सत्यंगळेल्लाम तन्ने अरुग परयुकयाण आनकळे कोल्लुन्न समयत्त तानु अवरुडे कूडे उण्डायिरुन्नेन्नुम अंज आनकळे कोल्लुन्नत तानुम कंडिरुन्नेन्नुम अयाळ् परयुन्नुंड ऑलरेडी इतेल्लाम तन्ने अरुग मीडियोडुम परंजिट्टुंड तानाण ई कार्यंगळोक्के पुरत्तु परंजेन्न अरिंजाल तन्ने तनिक्कुम तन्टे कुटुंबत्तिनुम भीषणियाण अरियाम एन्नालुम इनि इत कंडु निल्क्कान वय्य अतुकोंडाण एल्लाम तुरन्नु परयुन्नत इतिन्टे पिन्निलुळ्ळ मेयिन वेट्टक्कारन् रास् एन्नु परयुन्न ओराळाण डीएफओ परसने अवड़े पढ़े वेटकारन अब पढ़े पिपाड़ी वे जोलिजे जीविकल चोदी वेर आर वेट निर्ती या विश्वसा पक्षे रासुगे पोय्यवर काटिल कैरी सकल मृगे का आने मुंतिया वेट निर्तु शुद्ध कं तांगा वैयाद यावे वन इन इन कूट निकल अत्र पेटरे पेटो അരുക്ക് പറയുന്നു സീൻ അവിടെ നിന്ന് കട്ട് ആയിട്ട് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ ജോലി ചെയ്യുന്ന മാല എന്ന് പറയുന്ന റേഞ്ച് ഓഫീസറിനെയാണ് കാണിക്കുന്നത് പക്ഷികളുടെ ദേശാടനത്തെ പറ്റി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന മാലയ്ക്ക് ഹരീഷ് എന്ന് പറയുന്ന ഒരാളുടെ കോൾ വരുന്നു ആനവേട്ടക്കാരെ പറ്റി പുറത്തു വന്ന കാര്യങ്ങളെല്ലാം തന്നെ മാലയോട് അയാൾ പറയുന്നു ശരിക്കും മാല ഞെട്ടിപ്പോകുന്നുണ്ട് നമ്മുടെ നാട്ടിൽ ആനവേട്ട നടന്നിട്ട് 20 വർഷങ്ങളായി എന്നവൾ പറയുന്നു അങ്ങനെ മാല നേരെ ഹരീഷിനെ നേരിൽ കണ്ട് സംസാരിക്കാൻ പോവുകയാണ് ഹരീഷ് തനിക്ക് കിട്ടിയ വിവരങ്ങളെല്ലാം തന്നെ മാലയോട് പറയുന്നു ആ ഡിഎഫ്ഒയുടെ ഓഫീസിലേക്ക് അരുകെന്ന് പറയുന്ന വാച്ചർ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഹരീഷും പറയുന്നുണ്ട് ആ വാച്ചർ പറഞ്ഞ പ്രകാരം അഞ്ച് ആനകളെ കൊല്ലുന്നത് അയാൾ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നാൽ ഏകദേശം 18 ആനകളെ കൊന്നതായിട്ടാണ് അവർക്ക് കിട്ടിയ റിപ്പോർട്ട് ഇതിന്റെ പിന്നിലുള്ള റാസ്ന വേട്ടക്കാരനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഓഫീസേഴ്സ് അവന്റെ ടൗണിലേക്ക് പോയി എന്നാൽ വീട്ടിൽ പോയി അവനെ പിടിക്കുന്നതിന് പകരം അവനെ പറ്റി ആ ടൗണിൽ അന്വേഷിച്ചു അതോടുകൂടി വിവരങ്ങൾ നേരത്തെ കൂട്ടി അറിഞ്ഞ റാസ് ആകട്ടെ അവിടെ നിന്ന് മുങ്ങുകയും ചെയ്തു ഇതെല്ലാം ഓഫീസേഴ്സിന്റെ പിടിപ്പുകേടാണ് അവർക്ക് മര്യാദയ്ക്ക് റെയ്ഡ് നടത്താൻ അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വന്നത് അവിടെ നിന്ന് രക്ഷപ്പെട്ട റാസ് ആകട്ടെ ഇപ്പോൾ അടിമാലിയിലുണ്ടെന്ന് ഹരീഷ് അവളോട് പറയുന്നു വിവരങ്ങൾ മനസ്സിലാക്കിയ മാലയാകട്ടെ അപ്പോൾ തന്നെ ആ സ്ഥലത്തുള്ള തന്റെ പഴയ കൊളീഗായ വിജയബാബുവിനെ വിളിക്കുന്നുണ്ട് വിജയബാബു അടങ്ങുന്ന സംഘമായിരുന്നു റാസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് റെയ്ഡിന് പോയിട്ട് പരാജയപ്പെട്ട് തിരിച്ചു വന്നത് ആദ്യം കാണിച്ച അബദ്ധം വീണ്ടും കാണിക്കരുതെന്ന് അവൾ പറയുന്നുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിമാലിയിലേക്ക് പോയിട്ട് റാസിനെ അവിടെ നിന്ന് പിടിക്കാൻ പറയുന്നു അങ്ങനെ വിജയബാബു അടങ്ങുന്ന സംഘമാകട്ടെ അടിമാലിയിൽ അവൻ താമസിക്കുന്നു എന്ന് കരുതുന്ന ആ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നാൽ അവരവിടെ വരുമ്പോഴേക്കും അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു അതേസമയത്ത് തന്നെ റാസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസിൽ നിന്നുള്ള ഓഫീസേഴ്സും അവിടേക്ക് വരുന്നുണ്ട് അങ്ങനെ കൂടുതൽ ഡിപ്പാർട്ട്മെന്റുകൾ അന്വേഷിക്കുന്ന ഒരു വലിയ പ്രതിയായി റാസ് അതിനോടകം മാറിയിരുന്നു എന്നാൽ അവർക്ക് ആർക്കും തന്നെ ആ പ്രദേശത്ത് നിന്ന് റാസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല ഈ ഒരു ആനക്കൊമ്പ് വേട്ടയെക്കുറിച്ച് മീഡിയയിലും പത്രത്തിലും ഒക്കെ വന്ന കാരണം അവിടുത്തെ ഡിഎഫ്ഒ ആദിലിന് വലിയധികം പ്രഷർ ആയിരുന്നു ഉണ്ടായിരുന്നത് നോർത്തിൽ നിന്നുള്ള ഓഫീസറായ കിഷോർ കുമാറും ഫീൽഡ് ഡയറക്ടറായ നീലും ആദിലിനോട് വന്ന് സംസാരിക്കുന്നുണ്ട് എന്നാൽ ഡിഎഫ്ഒ ആദിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് നടന്ന വേട്ടയായിരുന്നു ഇത് അതുകൊണ്ട് തന്നെ അയാൾക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും തന്നെ അറിയില്ല ആ റെയ്ഡ് നടത്തി പരാജയപ്പെട്ട വിജയബാബു ഉൾപ്പെടെയുള്ള ആൾക്കാരെ സസ്പെൻഡ് ചെയ്യാൻ ഓർഡർ ഇടുകയും ചെയ്യുന്നുണ്ട് കാരണം അവരിൽ ആരോ ഇൻഫർമേഷൻ ലീക്ക് ചെയ്തിട്ട് രാസ രക്ഷപ്പെട്ടതാണെന്നാണ് ഈ ഓഫീസേഴ്സ് കരുതുന്നത് വാച്ചറായ അരുകു ആകട്ടെ ഒരാളുടെ പേരും കൂടി പറഞ്ഞിരുന്നുവെന്ന് ആദിൽ പറയുന്നുണ്ട് അയാളുടെ പേര് മോറിസ് ഫിൻ എന്നാണ് ഈ ആനക്കൊമ്പെല്ലാം തന്നെ പുറത്തേക്ക് കടത്തുന്ന ഒരു ഡീലർ ആയിരുന്നു ഈ മോറിസ് ഇതിന്റെ പിന്നിലുള്ള എല്ലാ വേട്ടക്കാരെയും ഡീലേഴ്സിനെയും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഫീൽഡ് ഡയറക്ടറായ നീലാകട്ടെ ഒരു ടീമിനെ ഉണ്ടാക്കുകയാണ് അതിലേക്ക് നമ്മുടെ മാലയെയും സെലക്ട് ചെയ്യാൻ അയാൾ തീരുമാനിക്കുന്നു തട്ടേക്കാട് ബേർഡ് സാങ്ക്ച്വറിയിൽ പോകുന്നതിന് മുൻപ് മാല ഇതേ ഫോറസ്റ്റ് റേഞ്ചിലായിരുന്നു നേരത്തെ വർക്ക് ചെയ്തിരുന്നത് അതുകൊണ്ട് മാലയോട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വീണ്ടും തിരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ കിഷോർ കുമാർ അവളെ വിളിച്ച് പറയുന്നുണ്ട് സംഭവത്തിന്റെ സീരിയസ്നെസ് എല്ലാം തന്നെ നീല് മാലയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മാത്രമല്ല അവരുടെ സംശയത്തിന്റെ നേരിലുള്ള അക്യൂസ്റ്റുകളുടെ എല്ലാം തന്നെ കാൾ ലോഗ്സും അയാൾ എടുത്തിട്ടുണ്ടായിരുന്നു അതെല്ലാം തന്നെ നല്ല രീതിയിൽ ചെക്ക് ചെയ്യാനും പറയുന്നുണ്ട് അവൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഡേറ്റാസ് അതിലുണ്ടായിരുന്നു ആ സമയത്തൊക്കെ തന്നെ നീല് വല്ലാതെ ചുമയ്ക്കുന്നുണ്ടായിരുന്നു അയാൾക്ക് ശാരീരികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ആ കാൾ റെക്കോർഡ്സിൽ മോറിസ് ഫിൻ എന്ന് പറയുന്ന ഡീലറിന്റെയും റെക്കോർഡ്സ് ഉണ്ടായിരുന്നു ആനക്കൊമ്പ് വേട്ട നടത്തുന്നതെല്ലാം തന്നെ റാസ് ആയിരുന്നു അവന്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു ഡീലർ ആയിരുന്നു മോറിസ് ഫിൻ അതുകൊണ്ട് തന്നെ അന്വേഷണം ആദ്യം അവർ രണ്ടുപേരിലേക്കുമാണ് പോകുന്നത് മോറിസ് ഫിൻ ഇപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്താണ് ട്രിവാൻഡ്രം ഡിഎഫ്ഒ ആയ ദീനയോട് പറഞ്ഞിട്ട് മോറിസ് ഫിനെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ അവരെ ഏർപ്പാടാക്കിയിരുന്നു അങ്ങനെ നീലടങ്ങുന്ന സംഘത്തിന്റെ കൂടെ മാലയും ആ കേസ് അന്വേഷിക്കാൻ ജോയിൻ ചെയ്യുകയാണ് അവൾ വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ അമ്മ അവളോട് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന എന്നാൽ ഇവരിപ്പോ നടത്തുന്ന
ആ അന്വേഷണത്തെ കുറിച്ചൊന്നും തന്നെ അവരുടെ ഫാമിലിയോടോ മറ്റ് മെമ്പേഴ്സിനോടോ ആരോടും തന്നെ പറയാൻ പാടില്ല എന്നായിരുന്നു അവരുടെ നിയമം. അവള് വീട്ടിലാകട്ടെ കുറച്ചധികം നായ്ക്കളെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള മോറിസ്മന്റെ വീട്ടിലേക്ക് അയാളെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന അവിടുത്തെ DFO ദീനയും സംഘത്തിനെയുമാണ്. എന്നാൽ മോറിസ് അവിടെ ഇല്ലായിരുന്നു. അയാൾ എവിടെ പോയെന്ന് ചോദിച്ചിട്ട് അയാളുടെ വൈഫും അമ്മയും ഒരു ഉത്തരവും പറയുന്നില്ല. അവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് അയാളെ രക്ഷപ്പെടുത്തിയതെന്ന് ആ സംഘത്തിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മോറിസിനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയാളുടെ വൈഫിനെ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. മരുമോളെ കൊണ്ടുപോകുന്ന കണ്ടിട്ട് മോറിസിന്റെ അമ്മയാകട്ടെ നെഞ്ചുവേദന വരുന്ന പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ദീന പറയുന്നു. ഇവിടെ മാലയാകട്ടെ ആ കോൾ റെക്കോർഡ്സ് എല്ലാം തന്നെ പരിശോധിക്കുകയായിരുന്നു. ശരിക്കും അത് ഒരുപാട് ഡേറ്റാസ് ഉള്ളത് കാരണം അവൾക്ക് ആകെ തല പെരുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ചുവരിൽ തൂക്കിയിരുന്ന അവളുടെ അച്ഛന്റെ ചിത്രത്തിലേക്ക് അവൾ നോക്കുന്നുണ്ട്. അയാൾ വലിയൊരു തൂക്കം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു അത്. സീൻ അവിടുന്ന് കട്ടായിട്ട് ഡൽഹിയാണ് പിന്നീട് കാണിക്കുന്നത്. അവിടെയുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പാമ്പുകടിയേറ്റ് കൊണ്ടുവന്ന ഒരാളുടെ കേസ് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഡോക്ടേഴ്സ് അലൻ ജോസഫ് എന്ന് പറയുന്ന ഈ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. സ്നേക്സിനെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു അലൻ. മാത്രമല്ല അയാൾ നല്ലൊരു കമ്പ്യൂട്ടർ സ്പെഷ്യലിസ്റ്റ് കൂടിയായിരുന്നു. വീണ്ടും സീൻ ട്രിവാൻഡ്രത്തേക്ക് വരികയാണ്. തന്റെ വൈഫിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് അറിഞ്ഞ കാരണം മോറിസ് ഫിൻ നേരെ ഓഫീസറിന്റെ അടുത്തേക്ക് വരുന്നു. അയാൾ കീഴടങ്ങാൻ വന്നതാണെന്നാണ് ദീന വിചാരിക്കുന്നത്. എന്നാൽ അയാളാകട്ടെ തന്റെ വൈഫിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. എന്നാൽ ദീന ചോദിച്ചതിന് ഒന്നും തന്നെ മോറിസ് കറക്റ്റായിട്ട് ഒരു മറുപടിയും പറയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അയാളെ പുറത്തിറക്കാൻ വേണ്ടിട്ട് അയാളുടെ വക്കീൽ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ദീന പോയി അയാളുടെ വക്കീലിനെ കാണുന്ന സമയത്ത് ദീനയുടെ ഹസ്ബൻഡ് ആകട്ടെ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡും കൊണ്ട് അവിടേക്ക് വരുന്ന കാണിക്കുന്നുണ്ട്. എന്നാൽ വക്കീലുമായിട്ട് ഒന്നും തന്നെ സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ദീന അവിടെ നിന്നും പോകുന്നത്. തിരിച്ചു വന്ന ദീന മോറിസിനോട് പറയുന്നുണ്ട്, ആകെ നിങ്ങളുമായിട്ട് എനിക്ക് ഒരു ഡീല് മാത്രമേ വെക്കാൻ പറ്റൂ. നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ പറ്റി എല്ലാ ഡീറ്റെയിൽസും പറയണം. നിങ്ങളുടെ ബയേഴ്സിനെ പറ്റിയിട്ടും നിങ്ങളുടെ കാരിയേഴ്സിനെ പറ്റിയിട്ടും എല്ലാ ഡീറ്റെയിൽസും തന്നു കഴിഞ്ഞാൽ അധികം വകുപ്പൊന്നും നിങ്ങളുടെ തലയിൽ ചുമത്താതെ നിങ്ങളെ ഇതിൽ നിന്ന് ഉരുത്തരും. എന്നാൽ അപ്പോഴും മോറിസ് ദീനയോട് ചൂടായിക്കൊണ്ട് മാത്രം ഇരിക്കുകയായിരുന്നു. വീണ്ടും സീൻ കട്ടായിട്ട് ഡൽഹിയിലേക്ക് കാണിക്കുകയാണ്. ഫ്രണ്ട്സിന്റെ കൂടെ സിനിമ കണ്ടുകൊണ്ടിരുന്ന ആലനെ മാല വിളിക്കുന്നുണ്ട്. മാലയുടെ ഫ്രണ്ട് കൂടിയായിരുന്നു അലൻ. അലനോട് ഈ കോൾലോക്സിനെ പറ്റി എല്ലാം തന്നെ മാല സംസാരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ മാനുവലി അനലൈസ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അതിനുവേണ്ടി പറ്റിയൊരു സോഫ്റ്റ്വെയർ കണ്ടെത്തണമെന്നും അവൻ പറയുന്നുണ്ട്. അങ്ങനെ അവൻ അറിയാവുന്ന കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഇതിനെ പറ്റിയൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ അവരോട് പറയുന്നുണ്ട്. വീണ്ടും സീൻ ട്രിവാൻഡ്രത്തേക്ക് വരികയാണ്. ഇവിടെ കുറെ നേരമായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന മോറിസിനാകെ ഭ്രാന്ത് കയറിയ അവസ്ഥയായിരുന്നു. അവന്റെ ഫോൺ അൺലോക്ക് ചെയ്യാൻ അവനോട് ദീന പറയുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ഈ വകുപ്പെല്ലാം ചുമത്തി നിങ്ങളുടെ വൈഫിനെ അമ്മയെ വരെ ഞാൻ അകത്തിടുമെന്ന് പറയുന്നു. അവിടെ വഴിയില്ലാതെ മോറിസ് ആ ഫോൺ അൺലോക്ക് ചെയ്യുകയാണ്. അയാളുടെ ഫോണിൽ നിന്നും ഒരു റെസിപ്റ്റിന്റെ ഫോട്ടോ ദീന കാണുന്നുണ്ട്. 75 kilo സാധനം റെയിൽവേ പാഴ്സൽ സർവീസ് വഴി ഡൽഹിയിലേക്ക് അയച്ചതിന്റെ റെസിപ്റ്റ് ആയിരുന്നു അത്. ഈ 75 kilo സാധനം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് ആനക്കൊമ്പ് തന്നെയായിരുന്നു എന്ന് മോറിസ് സമ്മതിക്കുന്നു. അങ്ങനെ അയാൾ നടത്തിയ ആ ഡീലിങ്ങിനെ പറ്റി എല്ലാം തന്നെ തുറന്നു പറയുകയാണ്. ഡൽഹിയിലുള്ള പൂനം വർമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് മോറിസ് റാസിന്റെ അടുത്തു നിന്നും ഈ ആനക്കൊമ്പ് വാങ്ങിയത്. എന്നിട്ട് ഡൽഹിയിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ പൂനം വർമ്മ ഒരു ആർട്ട് ഡീലറാണ്. അവർക്ക് ഡൽഹിയിൽ ഒരു ആർട്ട് ഗാലറിയും ഉണ്ടായിരുന്നു. അവർക്ക് സാധനങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഈ പൂനം വർമ്മ ആരാണെന്നൊന്നും കാര്യമായിട്ട് മോറിസിന് അറിയില്ല. അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ ഡീല് ചെയ്യുന്നത് രവി ഡോൺ എന്ന് പറയുന്ന ഒരാളായിരുന്നു. എന്നാൽ രവി ഡോൺ എവിടെയാണെന്ന് അയാൾക്കും അറിയില്ലായിരുന്നു. ഇവിടെ അലനാകട്ടെ ഫ്രണ്ട്സിന്റെ ഒരു പാർട്ടിയിൽ വെച്ചിട്ട് വിശാൽ എന്ന് പറയുന്ന ഒരു പഴയ ഓഫീസറിനെ കാണുന്നുണ്ട്. അയാളുമായിട്ട് ഈ ഇഷ്യൂസിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ അയാൾ അവനെ വാൺ ചെയ്യുന്നുണ്ട്. കാരണം ഇതിന്റെ പിന്നിലും വലിയ റാക്കറ്റ് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി നീ ബാക്കിൽ നിന്ന് വേണം ഈ അന്വേഷണമൊക്കെ നടത്താൻ. ഓൾറെഡി മാലയുടെ ടീമിലേക്ക് അലനെ സെലക്ട് ചെയ്തത് കാരണം അവന് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു. നാട്ടിൽ ചെന്ന ടീമിന്റെ കൂടെ അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നിന്റെ പേരൊന്നും പുറത്തേക്കധികം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അയാളുടെ സംസാരത്തിൽ നിന്നും അത്രയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരെ പിടിക്കാനാണ് താൻ പോകുന്നതെന്ന് അലന് മനസ്സിലായി. അങ്ങനെ ഈ സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ ബാക്കി എപ്പിസോഡ്സ് എല്ലാം തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും താഴെ കമന്റ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.